जय गौर भक्त वृंद। जय जय श्री चैतन्य जय नित्यानंद। जय द्वैत चंद्र जय गौर भक्त वृंद। जय जय श्री चैतन्य जय नित्यानंद। जय द्वैत चंद्र जय गौर भक्त वृंद। जय जय श्री चैतन्य जय नित्यानंद। जय द्वैत चंद्र जय गौर भक्त वृंद। जय जय श्री चैतन्य जय नित्यानंद। जय द्वैत चंद्र जय गौर भक्त वृंद। जय जय श्री चैतन्य जय नित्यानंद। जय द्वैत चंद्र जय गौर भक्त वृंद। जय जय श्री चैतन्य जय नित्यानंद। जय द्वैत चंद्र जय गौर भक्त वृंद. ഹരേ കൃഷ്ണ. ശ്രീ ചൈതന്യ ചരിതാമൃതം അന്ത്യലീല അധ്യായം 8 രാമചന്ദ്രപുരി മഹാപ്രഭുവിനെ വിമർശിക്കുന്നു എന്നുള്ളത്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും കേൾക്കാലോ അല്ലെ? ഹരേ കൃഷ്ണ. കേൾക്കാം പ്രഭുജി, കേൾക്കാം. ഹരേ കൃഷ്ണ. ഇത് ചെറിയൊരു അധ്യായമാണ്, നമുക്ക് നോക്കാം. എട്ടാം അധ്യായത്തിന്റെ താഴെ കൊടുത്തുള്ള സംഗ്രഹം ശ്രീല ഭക്തി വിനോദ് ഠാക്കൂർ തന്റെ അമൃതപ്രവാഹ ഭാഷ്യത്തിൽ നൽകിയിട്ടുള്ളതാണ്. ഈ അധ്യായം രാമചന്ദ്രപുരിയുമായുള്ള മഹാപ്രഭുവിന്റെ വ്യവഹാരങ്ങളുടെ ചരിത്രം വിവരിക്കുന്നു. രാമചന്ദ്രപുരി മാധവേന്ദ്രപുരിയുടെ ശിഷ്യന്മാരിൽ ഒരുവനായിരുന്നെങ്കിലും അദ്ദേഹം ശുഷ്കരായ മായാവാദികളാൽ സ്വാധീനിക്കപ്പെടുകയും അതിനാൽ മാധവേന്ദ്രപുരിയെ വിമർശിക്കുകയും ചെയ്തു. അതിനാൽ മാധവേന്ദ്രപുരി അദ്ദേഹത്തെ അപരാധി എന്ന് ആരോപിച്ച് തിരസ്കരിക്കുകയുണ്ടായി. സ്വന്തം ആധ്യാത്മിക ഗുരുവിനാൽ തിരസ്കരിക്കപ്പെട്ടതിനാൽ രാമചന്ദ്രപുരി മറ്റുള്ളവരിൽ കുറ്റം കണ്ടുപിടിക്കുന്നതിനും ശുഷ്കമായ മായാവാദ തത്വശാസ്ത്രപ്രകാരം അവരെ ഉപദേശിക്കുന്നതിനും മാത്രം വ്യാപരിച്ചു. ഇക്കാരണത്താൽ അദ്ദേഹം വൈഷ്ണവർക്ക് ആദരവ് നൽകിയിരുന്നില്ല. പിന്നീട് വളരെ അധപ്പതിച്ചു പോയ അദ്ദേഹം ശ്രീ ചൈതന്യ മഹാപ്രഭുവിനെ പോലും ഭക്ഷണകാര്യത്തിൽ വിമർശിക്കാൻ ആരംഭിച്ചു. ഈ വിമർശനങ്ങൾ ശ്രവിച്ച ശ്രീ ചൈതന്യ മഹാപ്രഭു തന്റെ ഭക്ഷണം ചുരുക്കി. എന്നാൽ രാമചന്ദ്രപുരി ജഗന്നാഥപുരിയിൽ നിന്നും പോയി കഴിഞ്ഞപ്പോൾ അവിടുന്ന് തന്റെ പതിവ് പെരുമാറ്റം തുടർന്നു. ശ്രീല പ്രഭുപാദയ്ക്ക് ജയ്. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭഗവതേ വാസുദേവായ. തം വന്ദേ കൃഷ്ണ ചൈതന്യം രാമചന്ദ്രപുരീഭയാത് ലൗകികാഹാരദസ്വയോ വിഷാനം സമകോജയത്. രാമചന്ദ്രപുരിയുടെ വിമർശനം ഭയന്ന് സ്വന്തം ഭോജനത്തിന്റെ അളവ് കുറച്ച ശ്രീ ചൈതന്യ മഹാപ്രഭുവിനെ ഞാൻ സാദരം പ്രണമിക്കും. ശ്രീ ചൈതന്യ മഹാപ്രഭു ആരാണ്? സാക്ഷാൽ ജഗന്നാഥൻ തന്നെയാണ് അല്ലെ? ജഗന്നാഥ ഭഗവാനി 56 പ്രാവശ്യമാണ് ഭഗവാന് നിവേദ്യങ്ങൾ സമർപ്പിക്കും. ഭഗവാന്റെ കൈ ഉണങ്ങില്ല എന്ന് പറയും. ജഗന്നാഥ ഭഗവാന്റെ കൈയും ചുണ്ടൊന്നും ഒരിക്കലും ഉണങ്ങില്ല, എപ്പോഴും പ്രസാദം നിവേദ്യം കഴിച്ചുകൊണ്ടേയിരിക്കും. അപ്പൊ അങ്ങനെയുള്ള ജഗന്നാഥ ഭഗവാൻ തന്നെയാണ് ശ്രീ ചൈതന്യ മഹാപ്രഭു. അപ്പൊ അദ്ദേഹത്തെ വിമർശിക്കുക, അതുപോലെ തന്നെ ആധ്യാത്മിക ഗുരുവിനെ വിമർശിക്കുക എന്ന് പറയുന്നത് അത്രയും വലിയ തെറ്റാണ്. ജയ ജയ ശ്രീ ചൈതന്യ കരുണ സിന്ധു അവതാര ബ്രഹ്മശിവാദിക ഭജേ ചരണ യൻഹാര. ബ്രഹ്മാവ്, ശിവൻ തുടങ്ങിയ ദേവന്മാർ ആരുടെ പാതാരവിന്ദങ്ങൾ ഭജിക്കുന്നുവോ കരുണാസിന്ധുവിന്റെ അവതാരമായ ശ്രീ ചൈതന്യ മഹാപ്രഭുവിനെ സ്തുതിക്കുന്നു. ജയ ജയ അവധൂത ചന്ദ്ര നിത്യാനന്ദ ജഗത് ബാഡില യൻഹദിയ പ്രേമഫാന്ത. ഭാവഭരിത ഭഗവത് പ്രേമമാകുന്ന കടും കെട്ടുകൊണ്ട് സമസ്ത ലോകത്തെയും ബന്ധിച്ച അവധൂത ശിരോമണിയായ നിത്യാനന്ദ പ്രഭുവിനെ സ്തുതികളും. ജയ ജയ അദ്വൈത ഈശ്വര അവതാര കൃഷ്ണാവതാരി കൈല ജഗത് നിസ്താര. ഈശ്വരാവതാരമായ അദ്വൈത പ്രഭുവിനെ സ്തുതികളും. അവിടുന്ന് കൃഷ്ണനെ അവതരിക്കാൻ പ്രേരിപ്പിക്കുകയും അപ്രകാരം ലോകത്തെ മുഴുവൻ മോചിപ്പിക്കുകയും ചെയ്തു. ജയ ജയ ശ്രീവാസാദീയത ഭക്തഗണ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു യാന പ്രാണദാന.
ശ്രീ ചൈതന്യ മഹാപ്രഭു പ്രാണധനമായുള്ള ശ്രീവാസ് ഠാക്കൂർ ആദിയായ എല്ലാ ഭക്തഗണങ്ങൾക്കും സർവസ്തുതികളും. ഏയ് മത ഗൗരചന്ദ്ര നിജ ഭക്ത സംഘേ നീലാചലെ ക്രീഡാക്കാരെ കൃഷ്ണ പ്രേമ തരംഗേ. പ്രകാരം ശ്രീ ചൈതന്യ മഹാപ്രഭു സ്വഭക്തരോടൊപ്പം ജഗന്നാഥപുരിയിൽ കൃഷ്ണപ്രേമത്തിന്റെ തിരമാലകളിൽ തന്റെ ലീലകൾ നിർവഹിച്ചു. ഹേനകാലെ രാമചന്ദ്ര പുരി ഗോസായില പരമാനന്ദ പുരിയിലെ ആരാ പ്രഭുരെ മെലീല. ഇപ്പോൾ രാമചന്ദ്ര ഗോസ്വാമി എന്ന ഒരു സന്യാസി പരമാനന്ദപുരിയെയും ശ്രീ ചൈതന്യ മഹാപ്രഭുവിനെയും കാണാൻ വന്നു. പരമാനന്ദപുരി കൈല ചരണവന്ദന പുരി ഗോസായി കൈല തന്റെ ദൃഢാലിംഗന. പരമാനന്ദപുരി രാമചന്ദ്രപുരിയുടെ പാദങ്ങൾ വന്ദിക്കുകയും രാമചന്ദ്രപുരി അദ്ദേഹത്തെ ഗാഠമായി ആലിംഗനം ചെയ്യുകയും ചെയ്തു. ഇതിന്റെ ഭാവാർത്ഥത്തിൽ ശ്രീല പ്രഭുപാദർ പറയുന്നു രാമചന്ദ്രപുരിയെ കുറിച്ച്. രാമചന്ദ്രപുരി മാധവേന്ദ്രപുരിയുടെ ഒരു ശിഷ്യനായിരുന്നതിനാൽ പരമാനന്ദപുരിയും ശ്രീ ചൈതന്യ മഹാപ്രഭുവും അദ്ദേഹത്തിന് സാദര പ്രണാമങ്ങൾ അർപ്പിച്ചു. രാമചന്ദ്രപുരി സ്വാഭാവികമായി അസൂയാലുവും വൈഷ്ണവ തത്വങ്ങൾക്ക്, അതായത് പരമപുരുഷ ഭഗവാന്റെയും അവിടുത്തെ ഭക്തരുടെയും തത്വങ്ങൾക്ക് വിരുദ്ധനായിരുന്നെങ്കിലും ഉപരിപ്ലവമായി പരിത്യാഗ ക്രമത്തിലുള്ള ഒരു സന്യാസ വേഷധാരി ആയിരുന്നതിനാൽ സാമാന്യ ജനങ്ങൾ അദ്ദേഹത്തെ ഗോസ്വാമി അഥവാ ഗോസായി എന്ന് സംബോധന ചെയ്യുന്നതായി ശ്രീല ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പ്രഭുപാദ അഭിപ്രായപ്പെടുന്നു. ആധുനിക കാലത്ത് ഗോസായി എന്ന ശീർഷകം ഗൃഹസ്ഥന്മാരുടെ ഒരു ജാതിയെ കുറിക്കുന്നു. എന്നാൽ മുമ്പ് അങ്ങനെ ആയിരുന്നില്ല. ഉദാഹരണത്തിന് രൂപ ഗോസ്വാമിയും സനാതന ഗോസ്വാമിയും ഗോസ്വാമി എന്ന് സംബോധന ചെയ്യപ്പെട്ടത് അവർ പരിത്യാഗികളായതുകൊണ്ടായിരുന്നു. അതുപോലെ പരമാനന്ദപുരി ഒരു സന്യാസി ആയിരുന്നതിനാൽ അദ്ദേഹം പുരി ഗോസ്വാമി എന്ന് വിളിക്കപ്പെട്ടു. അതുകൊണ്ട് ഗോസ്വാമി എന്ന ശീർഷകം ഒരു പ്രത്യേകം ജാതിയുടെ ശീർഷകമല്ലെന്ന് സൂക്ഷ്മ പരിശോധനയിൽ കാണാൻ കഴിയും. മറിച്ച് അത് ശരിക്കും പരിത്യാഗ ക്രമത്തിലുള്ള ഒരു വ്യക്തിയുടെ ശീർഷകമാണ്. മഹാപ്രഭു കൈല തന്റെ ദണ്ഡവത് നദി ആലിംഗന കരി തെൻഹ കൈല കൃഷ്ണ സ്മൃതി. ശ്രീ ചൈതന്യ മഹാപ്രഭു രാമചന്ദ്രപുരിക്ക് പ്രണാമങ്ങൾ അർപ്പിച്ചു. പുരി അപ്പോൾ മഹാപ്രഭുവിനെ ആലിംഗനം ചെയ്യുകയും അപ്രകാരം കൃഷ്ണനെ സ്മരിക്കുകയും ചെയ്തു. തന്റെ ആത്മീയ ഗുരുവായ ഈശ്വര ഭാവാർത്ഥം ശ്രീല പ്രഭുപാദയ്ക്ക് ചെയ്യും. തന്റെ ആത്മീയ ഗുരുവായ ഈശ്വരപുരിയുടെ ആത്മീയ ഗുരുവായ മാധവേന്ദ്രപുരിയുടെ ശിഷ്യനായതിനാലാണ് ശ്രീ ചൈതന്യ മഹാപ്രഭു രാമചന്ദ്രപുരിയെ പ്രണമിച്ചത്. ഒരു വൈഷ്ണവ സന്യാസി മറ്റൊരു വൈഷ്ണവ സന്യാസിയെ കണ്ടുമുട്ടുമ്പോൾ അവർ ഇരുവരും കൃഷ്ണനെ സ്മരിക്കുന്നു. മായാവാദി സന്യാസിമാർ പോലും പരസ്പരം കണ്ടുമുട്ടുമ്പോൾ സാധാരണയായി ഓം നമോ ഭഗവതി നാരായണ എന്നോ നമോ നാരായണ എന്നോ പറഞ്ഞ് കൃഷ്ണനിൽ നിന്നും ഭിന്നനല്ലാത്ത നാരായണനെ സ്മരിക്കുന്നു. അപ്രകാരം കൃഷ്ണനെ സ്മരിക്കുക എന്നത് ഒരു സന്യാസിയുടെ കർത്തവ്യമാണ്. സ്മൃതിശാസ്ത്രങ്ങൾ പ്രകാരം ഒരു സന്യാസി ആർക്കെങ്കിലും പ്രണാമങ്ങൾ അർപ്പിക്കുകയോ ആരെങ്കിലും അനുഗ്രഹിക്കുകയോ ചെയ്യുന്നില്ല. സന്യാസി നിരാശീർ നിർനമസ്ക്രിയ, ഒരു സന്യാസി ആരെങ്കിലും നമസ്കരിക്കുകയോ അനുഗ്രഹിക്കുകയോ ചെയ്യരുത് എന്ന് പറഞ്ഞിരിക്കുന്നു. തിനജനെ ഇഷ്ടഗോഷ്ഠി കൈലകാദശണ ജഗദാനന്ദ പണ്ഡിത തന്റെ കൈല നിമന്ത്രണ. മൂവരും കുറച്ചു സമയം കൃഷ്ണനെ കുറിച്ചുള്ള സംഭാഷണങ്ങളിൽ മുഴുകി. അപ്പോൾ ജഗദാനന്ദൻ വന്ന് രാമചന്ദ്രപുരിയെ ക്ഷണിച്ചു. ജഗന്നാഥേര പ്രസാദാനില ബിഷരലകിയ യഥേഷ്ട ബിഷകരില തെന നിന്ദാരലകിയ. വിതരണത്തിനായി ജഗന്നാഥ പ്രസാദം വളരെയധികം കൊണ്ടുവരപ്പെട്ടു. രാമചന്ദ്രപുരി സമൃദ്ധമായി ഭക്ഷിച്ചു. അനന്തരം അദ്ദേഹം ജഗദാനന്ദ പണ്ഡിതനെ വിമർശിക്കാൻ ആഗ്രഹിച്ചു. വിഷകരി കഹെ പുരി ശുന ജഗദാനന്ദ അവശേഷ പ്രസാദ തുമി കരഹ ഭക്ഷണ. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് രാമചന്ദ്രപുരി അഭ്യർത്ഥിച്ചു, എന്റെ പ്രിയപ്പെട്ട ജഗദാനന്ദ കേൾക്കൂ, മിച്ചമുള്ള ഭക്ഷണം നിങ്ങൾ ഭക്ഷിച്ചാൽ. അഗ്രഹകരിയ തന്റെ വസിവഗവയായില ആപനയാഗ്രഹകരി പരിവേശന കൈല. അത്യന്തം അത്സുഖത്തോടെ രാമചന്ദ്രപുരി ജഗദാനന്ദ പണ്ഡിതനെ ആസനസ്ഥനാക്കി അദ്ദേഹത്തിന് പ്രസാദം വിളമ്പിക്കൊടുത്തു. ആഗ്രഹകരിയ പുനഗവോയായില ആചമന കൈലെ നിന്ദ കരിതലാകില. രാമചന്ദ്രപുരി അദ്ദേഹത്തെ വീണ്ടും പ്രോത്സാഹിപ്പിച്ച് സമൃദ്ധമായി ഭക്ഷിപ്പിച്ചു. എന്നാൽ ജഗദാനന്ദൻ കൈയും വായും കഴുകി കഴിഞ്ഞപ്പോൾ രാമചന്ദ്രപുരി അദ്ദേഹത്തെ വിമർശിക്കാൻ തുടങ്ങി.
ശൂനി ചൈതന്യ ഗണകരെ ബഹുത ഭക്ഷണ സത്യസേവാക്യ സാക്ഷാൽ ദേക്കിലുനേകന. അദ്ദേഹം പറഞ്ഞു, ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ അനുയായികൾ ആവശ്യത്തിലധികം ഭക്ഷിക്കുന്നവരാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അത് സത്യമാണെന്ന് ഇപ്പോൾ ഞാൻ നേരിൽ കണ്ടിരിക്കുന്നു. സന്യാസീരേതഗവോയ കരേ ധർമ്മനാശ വൈരാഗിഹയ ഏതഗയ വൈരാഗ്യരനാഹി ബസ. ഒരു സന്യാസിയെ വളരെയധികം ഭക്ഷിപ്പിക്കുന്നത് ധർമ്മലംഘനമാണ്. എന്തെന്നാൽ ഒരു സന്യാസി അമിതമായി ഭക്ഷിക്കുമ്പോൾ അവന്റെ വൈരാഗ്യം നശിക്കും. ഏത സ്വഭാവ തന്റെ ആഗ്രഹകരിയ പിച്ച നിന്ദ കരയാകെ ബഹുദഗവായ. രാമചന്ദ്രപുരിയുടെ സ്വഭാവം ഇതാണ്. ആദ്യം ഒരുവനെ ആവശ്യത്തിലധികം ഭക്ഷിക്കാൻ പ്രേരിപ്പിക്കും, പിന്നീട് അവനെ വിമർശിക്കും. പൂർവ്വേ മാധവേന്ദ്ര കരേനെ അന്തർദാന രാമചന്ദ്രപുരി തബേ അയല തന്റെ സ്ഥാനെ. മുമ്പ് മാധവേന്ദ്രപുരി മരണാസന്നനായിരുന്നപ്പോൾ രാമചന്ദ്രപുരി അവിടെ വന്നു. പുരി ഗോസായിക്കാരെ കൃഷ്ണ നാമസങ്കീർത്തന മധുരന പൈനു ബലി കരേന ഗ്രന്ഥന. മാധവേന്ദ്രപുരി കൃഷ്ണന്റെ തിരുനാമം കീർത്തനം ചെയ്യുകയായിരുന്നു. അതിനിടയിൽ അദ്ദേഹം ചിലപ്പോൾ ഇങ്ങനെ പറഞ്ഞ് കരഞ്ഞിരുന്നു, അല്ലയോ ഭഗവാനെ, മധുരയിൽ എനിക്ക് അഭയം ലഭിച്ചില്ല. രാമചന്ദ്രപുരി തബേ ഉപദേശ തന്റെ ശിഷ്യഹയ ഗുരു കെ കഹേ ഭയനഹിക്കാരെ. അപ്പോൾ വിഡ്ഢിയായ രാമചന്ദ്രപുരി ഭയരഹിതനായി തന്റെ ആധ്യാത്മിക ഗുരുവിനെ ഉപദേശിക്കാൻ തുനിഞ്ഞു. തുമി പൂർണ്ണ ബ്രഹ്മാനന്ദ കരഹസ്മരണ ബ്രഹ്മവിദ്യാക്കേന കരഹരോധന. അദ്ദേഹം പറഞ്ഞു, അങ്ങ് പൂർണ്ണമായും അതീന്ദ്രിയ ആനന്ദ നിർവൃതിയാണെങ്കിൽ ഇപ്പോൾ ബ്രഹ്മത്തെ മാത്രം സ്മരിക്കണം, എന്തിനു കരയുന്നു? ശൂനി മാധവേന്ദ്രമാനെ ക്രോധ ഉപജില ദൂര ദൂര പാപിഷ്ട ബലി ഭർസന കരീര. ഈ ഉപദേശം കേട്ട മാധവേന്ദ്രപുരി അത്യന്തം കുപിതനാവുകയും പുറത്തു പോകൂ പാപിയായ തെമ്മാടി എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ ശാസിക്കുകയും ചെയ്തു. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദക്ക് ജയ്. തന്റെ ആധ്യാത്മിക ഗുരുവായ മാധവേന്ദ്രപുരി അതീന്ദ്രിയ വിരഹം അനുഭവിക്കുകയാണെന്ന് മനസ്സിലാക്കാൻ രാമചന്ദ്രപുരിക്ക് കഴിഞ്ഞില്ല. അദ്ദേഹത്തിന്റെ വിലാപം ഭൗതികമായിരുന്നില്ല, മറിച്ച് ഭാവഭരിതമായ കൃഷ്ണപ്രേമത്തിന്റെ അത്യുന്നത തലത്തിൽ നിന്നായിരുന്നു അത് പുറപ്പെട്ടത്. എനിക്ക് കൃഷ്ണനെ നേടാൻ കഴിഞ്ഞില്ല, എനിക്ക് മധുരയിൽ എത്താൻ കഴിഞ്ഞില്ല എന്നിങ്ങനെ അദ്ദേഹം വിരഹത്താൽ വിലപിച്ചപ്പോൾ അതൊരു സാധാരണ വിലാപമായിരുന്നില്ല. രാമചന്ദ്രപുരിക്ക് മാധവേന്ദ്രപുരിയുടെ വികാരങ്ങൾ മനസ്സിലാക്കാൻ പര്യാപ്തമായ നൈപുണ്യം ഉണ്ടായിരുന്നില്ല. എന്നിട്ടും താൻ വളരെ ഉന്നതനാണെന്ന് അദ്ദേഹം ചിന്തിച്ചു. അതുകൊണ്ട് മാധവേന്ദ്രപുരിയുടേത് സാധാരണ ഭൗതിക ദുഃഖ പ്രകടനമാണെന്ന് കരുതിയ രാമചന്ദ്രപുരി അദ്ദേഹത്തോട് ബ്രഹ്മത്തെ സ്മരിക്കാൻ ഉപദേശിച്ചു. എന്തുകൊണ്ടെന്നാൽ അദ്ദേഹം ഉള്ളിൽ ഒരു അവ്യക്തിഗതവാദിയായിരുന്നു. രാമചന്ദ്രപുരി ഒരു മഹാവിഡ്ഢിയാണെന്ന് മാധവേന്ദ്രപുരി മനസ്സിലാക്കി. അതിനാൽ തൽക്ഷണം അദ്ദേഹത്തെ ഭർസിക്കുകയും ആധ്യാത്മിക ഗുരുവിൽ നിന്നുള്ള അത്തരം ഒരു ശകാരം തീർച്ചയായും ശിഷ്യന്റെ ഉന്നമനത്തിന് വേണ്ടി. മാധവേന്ദ്രപുരി ആ ഭഗവാനെ പിരിഞ്ഞിരിക്കുന്ന ഭാവത്തിലാണ്, അല്ലെ? ഭഗവാനെ ഇല്ലാതെ അവിടെ നിൽക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ കരഞ്ഞു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്നാലേ ഭൗതികമായിട്ടുള്ള കരച്ചിലാണെന്ന് തോന്നുകയുണ്ടായി. അപ്പൊ ഇവരൊക്കെ നമ്മൾ പറഞ്ഞു നേരത്തെ, ആചാര്യന്മാരൊക്കെ ഭഗവാന്റെ വിദ്യയിലുള്ള ഗോപികമാരും ഗോപന്മാരും ഒക്കെയാണ് ഇവിടെ ലീലകൾ ചെയ്യാനായിട്ട് വന്നിട്ടുള്ളത്. കൃഷ്ണന പൈനു മധുര ആപന ദുഃഖേ മരോൻ ഏതിതയായില്ല ജ്വാല. അല്ലയോ കൃഷ്ണ ഭഗവാനെ, എനിക്ക് അങ്ങയോട് അടുത്ത് എത്താൻ കഴിഞ്ഞില്ല, അങ്ങയുടെ മധുരാധാമത്തിലും എത്താൻ കഴിഞ്ഞില്ല. ഇപ്രകാരം ഞാൻ ദുഃഖത്തിൽ മരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ മൂഢൻ എനിക്ക് കൂടുതൽ ദുഃഖം നൽകാൻ വന്നിരിക്കുന്നു. മോരെ മുഖനാദേ കബി തുയ്യാവൂതി തതി തോരെ ദേക്കി മായില മോര അഭയ സദ്ഗതി. നിന്റെ മുഖം എന്നെ കാണിക്കരുത്, ഇഷ്ടമുള്ള എവിടെയെങ്കിലും പോയിക്കൊള്ളൂ. നിന്റെ മുഖം കണ്ടുകൊണ്ട് മരിച്ചാൽ എനിക്ക് എന്റെ ജീവിത ലക്ഷ്യം ലഭിക്കില്ല. കൃഷ്ണന പായിനു മുയി മരോനാപനാര ദുഃഖേ മോര ബ്രഹ്മ ഉപദേശയേ ചാരമുർഗേ. കൃഷ്ണന്റെ ആശ്രയം നേടാതെ മരിക്കുന്നതിനാൽ ഞാൻ അതീവ ദുഃഖിതനാണ്. അപ്പോൾ നിന്ദനായ ഈ മൂർഖൻ എനിക്ക് ബ്രഹ്മോപദേശം നൽകാൻ വന്നിരിക്കും. ഏ ശ്രീ മാധവേന്ദ്ര ശ്രീപാദ ഉപേക്ഷകരില്ല സേ അപരാധേൻഹര വാസന ജന്മീല. പ്രകാരം ശ്രീപാദ മാധവേന്ദ്രപുരിയാൽ ഉപേക്ഷിക്കപ്പെട്ട രാമചന്ദ്രപുരിയുടെ ഉള്ളിൽ തന്റെ ഈ അപരാധം മൂലം ക്രമേണ ഭൗതിക വാസനകൾ ഉണർന്നു.
ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ചെയ്യും. വാസന അഥവാ ഭൗതിക ആഗ്രഹങ്ങൾ എന്ന വാക്ക് ശുഷ്കമായ അഭ്യൂഹജ്ഞാനത്തെ പ്രതിപാദിക്കുന്നു. ഇത്തരം ഊഹാപോഹജ്ഞാനം ഭൗതികം മാത്രമാണ്. ശ്രീമദ് ഭാഗവത്തിൽ 10:14-4 സ്ഥിരീകരിച്ചിട്ടുള്ളത് പോലെ ഭക്തിയുത സേവനമില്ലാതെ വെറുതെ കാര്യങ്ങൾ അറിയണമെന്ന് മാത്രം ആഗ്രഹിക്കുന്ന ഒരാൾ കേവല ബോധലബ്ധയെ വരണ്ട അഭ്യൂഹജ്ഞാനം മാത്രം ആർജിക്കുന്നു, ആധ്യാത്മികമായി ഒന്നും നേടുന്നില്ല. ഇത് ഭക്തി സന്ദർഭത്തിൽ ഇപ്രകാരം പറഞ്ഞിരിക്കുന്നു. ജീവൻ മുക്താഭി പുനർയാന്തി സംസാര വാസനാം യതി അചിന്യ മഹാശക്തോ ഭഗവത് അപരാധീന. ഒരുവൻ ജീവൻ മുക്തനായാൽ പോലും പരമദിവേദോ കൃഷ്ണനോട് അപരാധം ചെയ്യുന്ന പക്ഷം ഭൗതിക അഭിലാഷങ്ങളിലേക്ക് പതിക്കുന്നു. ആധ്യാത്മിക സാക്ഷാത്കാരത്തെ കുറിച്ചുള്ള വരണ്ട അഭ്യൂഹമാണ് ആ അഭിലാഷങ്ങൾ. ശുഷ്ക ബ്രഹ്മജ്ഞാനി നാഹി കൃഷ്ണരസംബന്ധ സർവലോക നിന്ദാകരേ നിന്ദാതെ നിർബന്ധ. ശുഷ്കമായ ഊഹാപോഹജ്ഞാനത്തിൽ ആസക്തനായ ഒരാൾക്ക് കൃഷ്ണനുമായി യാതൊരു ബന്ധവുമില്ല. വൈഷ്ണവരെ വിമർശിക്കുകയാണ് അയാളുടെ തൊഴിൽ. ആ വിധത്തിൽ അയാൾ വിമർശന തലത്തിൽ സ്ഥിതി ചെയ്യുന്നു. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് ചെയ്യും. രാമചന്ദ്രപുരിക്ക് മറ്റുള്ളവരെ വിമർശിക്കാൻ ദൃഢമായ ആഗ്രഹം ഉണ്ടായിരുന്നു എന്നാണ് നിർബന്ധ എന്ന വാക്ക് സൂചിപ്പിക്കുന്നതെന്ന് ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ തന്റെ അനുഭാഷ്യത്തിൽ വിശദീകരിക്കുന്നു. കൃഷ്ണനുമായി യാതൊരു ബന്ധവുമില്ലാത്ത ഭക്തിയുത സേവനം സ്വീകരിക്കാൻ കഴിയാത്ത ബ്രഹ്മത്തെ മനസ്സിലാക്കാൻ വൃഥാ ഭൗതികവാദങ്ങൾ മുഴുകുന്നവരായ മായാവാദ അവ്യക്തിഗതവാദികൾ കൃഷ്ണഭക്തിയെ കർമ്മകാണ്ഡം അഥവാ ഫലോദിഷ്ട പ്രവൃത്തിയായി കരുതുന്നു. അവരുടെ അഭിപ്രായം അനുസരിച്ച് ഭക്തിയുത സേവനം എന്നത് ധർമ്മവും അർത്ഥവും കാമവും മോക്ഷവും നേടാനുള്ള മറ്റൊരു മാർഗമാണ്. അതിനാൽ അവർ ഭൗതിക കർമ്മങ്ങളിൽ വ്യാപൃതരാകുന്നവരായി ഭക്തന്മാരെ വിമർശിക്കുന്നു. ഭക്തിയുത സേവനവും കൃഷ്ണനും വിഷ്ണുവുമെല്ലാം മായയാണെന്ന് അവർ, അതിനാൽ അവരെ മായാവാദികൾ. കൃഷ്ണനോടും അവിടുത്തെ ഭക്തരോടും അപരാധം ചെയ്യുന്നവരിൽ അത്തരം മാനസികാവസ്ഥ ഉണരും. മായാവാദി കൃഷ്ണ അപരാധി എന്നാണ് ചെയ്തത്. മായാവാദി എന്ന് പറയുന്നത് ഭഗവാനോട് അപരാധം ചെയ്യുന്നത്. ഈശ്വരപുരി ഗോസായിക്കാരെ ശ്രീപാദ സേവന സ്വഹസ്തേക്കാരേന മല മൂത്രാദി മർജന. ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ ആധ്യാത്മിക ഗുരുവായ ഈശ്വരപുരി സ്വന്തം കരങ്ങളാൽ മാധവേന്ദ്രപുരിയുടെ മലമൂത്രാദികൾ നീക്കം ചെയ്ത് വൃത്തിയാക്കി അദ്ദേഹത്തിന് സേവനം ചെയ്തു. നിരന്തര കൃഷ്ണനാമ കരയ സ്മരണ കൃഷ്ണനാമ കൃഷ്ണലീല ശുനയ അനുഷണ. മാധവേന്ദ്രപുരിക്ക് കേൾക്കുന്നതിനായി ഈശ്വരപുരി കൃഷ്ണനാമവും കൃഷ്ണലീലകളും സദാ കീർത്തിച്ചുകൊണ്ടിരുന്നു. ഇപ്രകാരം അദ്ദേഹം മാധവേന്ദ്രപുരിയെ മരണസമയത്ത് കൃഷ്ണനാമവും കൃഷ്ണലീലകളും സ്മരിക്കാൻ സഹായിച്ചു. ഈശ്വരപുരി ആരാണ്? മാധവേന്ദ്രപുരിയുടെ ശിഷ്യനാണ് അല്ലെ. ശ്രീ ചൈതന്യ മഹാപ്രഭു അദ്ദേഹത്തിൽ നിന്നാണ് ദീക്ഷ സ്വീകരിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിനെയാണ് ഗുരുവായി സ്വീകരിച്ചിട്ടുള്ളത് ഈശ്വരപുരി. തുഷ്ടഹയ പുരി തന്റെ കൈലാലിംഗന വരദില കൃഷ്ണ തൊമാരാവുക പ്രമദന. ഈശ്വരപുരിയിൽ സന്തുഷ്ടനായ മാധവേന്ദ്രപുരി അദ്ദേഹത്തെ ആലിംഗനം ചെയ്യുകയും കൃഷ്ണന്റെ ഒരു മഹാഭക്തനും പ്രേമിയുമായി തീരട്ടെ എന്ന് അനുഗ്രഹിക്കുകയും ചെയ്തു. ഈശ്വരപുരി പ്രേമേര സകര രാമചന്ദ്രപുരി ഹൈല സർവനിന്ദകര. പ്രകാരം ഈശ്വരപുരി കൃഷ്ണപ്രേമത്തിന്റെ ഒരു സാഗരം പോലെയും രാമചന്ദ്രപുരി ശുഷ്കനായ ഒരു ഊഹാപോഹക്കാരനും മറ്റെല്ലാവരുടെയും വിമർശകനുമായി തീർന്നു. ഇവിടെ ഗുരുവിന് സേവനങ്ങൾ ചെയ്തിട്ടുണ്ടായി ഈശ്വരപുരി അല്ലെ. ഈശ്വരപുരിക്ക് എല്ലാ അനുഗ്രഹങ്ങളും നൽകിയിട്ടുണ്ട്. ഈശ്വരപുരി ഈശ്വരപുരിയോട് പറയുകയുണ്ടായി, എന്റെ കയ്യിൽ ഒന്നും തരാനായിട്ടില്ല, എങ്കിലും ഞാൻ കൃഷ്ണനോട് പ്രാർത്ഥിക്കുന്നു നിനക്ക് കൃഷ്ണപ്രേമം ലഭിക്കാനായിട്ട്, ഭഗവാന്റെ മുഴുവൻ കാരുണ്യവും നിനക്ക് ലഭിക്കാനായിട്ട് എന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. ഇവിടെ രാമചന്ദ്രപുരി നിന്ദിക്കുകയാണ് ചെയ്തിട്ടുള്ളത് അല്ലെ. മാധവേന്ദ്രപുരി നിന്നും ഗുരുവിൽ നിന്നും കേട്ടിട്ടുള്ളതാണ് ഭഗവാന് രൂപമുണ്ട് എന്നുള്ളതൊക്കെ അല്ലെ. എന്നാൽ മായാവാദികളുടെ സ്വാധീനത്തിൽ പെട്ടിട്ട് ഭഗവാൻ എന്നൊന്നില്ല ബ്രഹ്മമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അതിനെ ഗുരുവിനോട് തന്നെ അതിനെ ആരാധിക്കാനായിട്ട് പറയും അല്ലെ, അതിനെ ധ്യാനിക്കാനായിട്ട് പറയും. അപ്പൊ അതുകൊണ്ട് ഗുരുവിനോട് അപരാധം ചെയ്തു, ഭഗവാനോട് അപരാധം അല്ലെ. അങ്ങനെയുള്ള മായാവാദ ശാസ്ത്രങ്ങളുടെ സ്വാധീനം അദ്ദേഹത്തിൽ ഉണ്ടായി. മായാവാദികളുടെ ആ കൂട്ടുകെട്ട് ഇങ്ങനെയൊരു ഗതിയിലെത്തിച്ചു അദ്ദേഹം. എന്നാൽ സേവനം ചെയ്ത് ഭഗവാന്റെ പരിശുദ്ധ ഭക്തനായിട്ടുള്ള മാധവേന്ദ്രപുരിക്ക് നേരത്തെ നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. മാധവേന്ദ്രപുരിയുടെ ലീലകളൊക്കെ നമ്മൾ നേരത്തെ പഠിച്ചു അല്ലെ. കീർച്ചോർ ഗോപിനാഥൻ ഭഗവാൻ നേരിട്ട് മാധവേന്ദ്രപുരിക്ക് പാൽപായസം മോഷ്ടിച്ച് നൽകിയിട്ടുള്ളതാണ് അല്ലെ. പാല് ഗോവർദ്ധനത്തില് ഒരു കുടത്തില് പാലുമായിട്ട് ആ ഗോപാൽ പോയിട്ടുണ്ടായിരുന്നു മാധവേന്ദ്രപുരിക്ക് നൽകാൻ. അപ്പൊ ഭഗവാൻ അത്രയും പ്രിയപ്പെട്ട ഭക്തന് അദ്ദേഹത്തെ നിന്ദിക്കുകയുണ്ടായി, അദ്ദേഹത്തിനോട് അപരാധം പ്രവർത്തിക്കുകയുണ്ടായി.
മഹദനുഗ്രഹ നിഗ്രഹേര സാക്ഷിതുയി ജനെ ഏതുയി ദ്വാരേശികയില ജഗജനെ. ഈശ്വരപുരിക്ക് മാധവേന്ദ്രപുരിയുടെ അനുഗ്രഹം ലഭിച്ചു, എന്നാൽ രാമചന്ദ്രപുരിക്ക് ലഭിച്ചതോ ഭത്സനം. അങ്ങനെ ഈ രണ്ടുപേരും ഒരു മഹത് വ്യക്തിയുടെ അനുഗ്രഹത്തിനും ശിക്ഷയ്ക്കും പാത്രമാകുന്നവരുടെ ദൃഷ്ടാന്തങ്ങളാണ്. ഈ രണ്ട് ഉദാഹരണങ്ങളിലൂടെ മാധവേന്ദ്രപുരി ലോക ജനതയ്ക്ക് ഉപദേശം നൽകി. അപ്പൊ നമ്മള് ഭഗവാനും ഭഗവാന്റെ ഭക്തന്മാർക്കും സേവനം ചെയ്യുകയാണ് വേണ്ടത് അല്ലെ. അവരെ ഒരിക്കലും ഉപദേശിക്കാനോ അവരെ ഒരിക്കലും എന്താ പറയാ മോശമായിട്ടുള്ള രീതിയിൽ പെരുമാറാനോ പാടില്ല. ജഗദ്ഗുരു മാധവേന്ദ്ര കരി പ്രേമദാന. ഈ ശ്ലോക പാടി തെൻഹ കൈല അന്തർദാന. ജഗദ്ഗുരുവായ ദിവ്യപൂജ്യ ശ്രീല മാധവേന്ദ്രപുരി ഇപ്രകാരം ഭാവഭരിതമായ കൃഷ്ണപ്രേമം വിതരണം ചെയ്തു. ഇഹലോകം വെടിയുന്ന സമയത്ത് അദ്ദേഹം താഴെ പറയുന്ന ശ്ലോകം ചൊല്ലി. ഐ ദീനദയാർത്തനാഥ ഹേ മധുരാനാഥ കഥാവലോകസ്യേ ഹൃദയം ത്വദലോകാദരം ദൈതഭ്രാമ്യതി കിം കരോമ്യഹം. ഐ ദീനദയാർത്തനാഥ ഹേ മധുരാനാഥ കഥാവലോകസ്യേ ഹൃദയം ത്വദലോകാദരം ദൈതഭ്രാമ്യതി കിം കരോമ്യഹം. അല്ലയോ നാഥ, പരമകാരുകനായ പ്രഭു മധുരാനാഥ, ഞാൻ എപ്പോഴാണ് അങ്ങയെ വീണ്ടും കാണുന്നത്? അങ്ങയെ കാണാത്തതിനാൽ എന്റെ ഹൃദയം അസ്വസ്ഥമാണ്. അല്ലയോ പ്രിയതമ, ഞാനിപ്പോൾ എന്ത് ചെയ്യാനാണ്? ഈ ശ്ലോകേ കൃഷ്ണ പ്രേമ കരേ ഉപദേശ കൃഷ്ണര വിരഹേ ഭക്തര ഭാവവിശേഷ. ഭാവഭരിതമായ കൃഷ്ണപ്രേമം എങ്ങനെ നേടാമെന്ന് ഈ ശ്ലോകത്തിൽ മാധവേന്ദ്രപുരി പഠിപ്പിക്കുന്നു. കൃഷ്ണനിൽ നിന്നുള്ള വിരഹത്താൽ ഭക്തൻ ആധ്യാത്മിക സ്ഥിതിയിലാവുന്നു. പൃഥ്വിത്തേരോപണകരി ഗല പ്രേമാങ്കുര സേ പ്രേമാങ്കുരേര വൃഷ ചൈതന്യ ഠാക്കൂര. മാധവേന്ദ്രപുരി ഭാവഭരിത കൃഷ്ണപ്രേമത്തിന്റെ ബീജം ഈ ഭൗതിക ലോകത്തിൽ വിതച്ചിട്ട് വേർപിരിഞ്ഞു. ഈ ബീജം പിൽക്കാലത്ത് ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ രൂപത്തിൽ മഹാവൃക്ഷമായി തീർന്നു. പ്രസ്താവേ കഹീലുൻപുരി ഗോസായിര നിര്യാണ പട ഭാഗ്യവാൻ. സന്ദർഭവശാൽ ഞാൻ മാധവേന്ദ്രപുരിയുടെ നിര്യാണം വിശദീകരിക്കും. ഇത് കേൾക്കുന്ന ഏതൊരുവനും മഹാഭാഗ്യവാനാണ്. രാമചന്ദ്രപുരി ഐച്ചേ രഹില നിലചലേ വിരക്ത സ്വഭാവ കബു രഹെ കൊനസകലേ. രാമചന്ദ്രപുരി ഐച്ചേ രഹില നിലചലേ വിരക്ത സ്വഭാവ കബു രഹെ കൊനസ്ഥലേ. അപ്രകാരം രാമചന്ദ്രപുരി രഘുനാഥപുരിയിൽ താമസിച്ചു. സന്യാസികൾ സ്വാഭാവികമായി ചെയ്യുന്നത് പോലെ ഏതെങ്കിലും സ്ഥലത്ത് വസിക്കുകയും പിന്നീട് അവിടെ വിട്ടുപോവുകയും ചെയ്തു. അനിമന്ത്രണഭിഷകരെ നാഹിക നിർണയ അന്യരവിഷാരസ്ഥിര ലായന നിശ്ചയ. രാമചന്ദ്രപുരി ഭക്ഷണം സ്വീകരിക്കുന്നത് എവിടെ നിന്നാണെന്ന കാര്യത്തിൽ യാതൊരു നിശ്ചയമില്ലായിരുന്നു. എന്തെന്നാൽ ക്ഷണിക്കപ്പെടാതെയും അദ്ദേഹം അങ്ങനെ ചെയ്തിരുന്നു. എന്നിരുന്നാലും മറ്റുള്ളവർ ഭക്ഷിക്കുന്നത് എങ്ങനെ എന്ന കാര്യത്തിൽ കണക്ക് സൂക്ഷിക്കുന്നതിൽ അദ്ദേഹം കണിശക്കാരനായിരുന്നു. പ്രഭുരനിമന്ത്രണേ ലാഗെ കൗടിചാരിപ്പണ കബു കാശീശ്വര ഗോവിന്ദ കാന തീനജന. ശ്രീ ചൈതന്യ മഹാപ്രഭുവിനെ ക്ഷണിക്കുന്നതിന് 320 കൗടികൾ ചെലവ് വരും. ഇത് അവിടെ നിന്നും ചിലപ്പോൾ കാശീശ്വരനും ഗോവിന്ദനും ഉൾപ്പെടുന്ന 3 പേരെയും മധ്യാഹ്ന ഭക്ഷണത്തിനുള്ളതാണ്. പ്രത്യഹ പ്രഭുരഭിഷ ഇതി ഉദിഹയ കേഹയതി മൂല്യാനെ ചാരിപണ നിർണയ. മഹാപ്രഭു ഓരോ ദിവസവും വിവിധ സ്ഥലങ്ങളിൽ നിന്നാണ് ഭക്ഷണം സ്വീകരിക്കുന്നത്. ആരെങ്കിലും ഒരു നേരത്തെ ഭക്ഷണത്തിന് വില നൽകാൻ തയ്യാറായാൽ അതിന് വെറും 4 പണം എന്ന് നിശ്ചയിച്ചിരിക്കും. പ്രഭുരസ്ഥിതി രീതി വിശ്വശയന പ്രയാണ രാമചന്ദ്രപുരിക്കരെ സർവാനുസന്ധാന. ശ്രീചൈതന്യ മഹാപ്രഭുവിന്റെ നിയമരീതി മധ്യാഹ്ന ഭക്ഷണം, ശയനം, പ്രയാണങ്ങൾ തുടങ്ങി അവിടുത്തെ സ്ഥിതിഗതികളെ സംബന്ധിച്ചുള്ള എല്ലാവിധ വിവരങ്ങളും രാമചന്ദ്രപുരി ശേഖരിച്ചു. പ്രഭുരയത്തേക്ക ഗുണ സ്പർശിതനാരില ചിത്ര ചാഹി പൂലെ കൻഹ ചിത്രന പായില. രാമചന്ദ്രപുരി കുറ്റങ്ങൾ കണ്ടുപിടിക്കുന്നതിൽ മാത്രം താല്പര്യനായിരുന്നതിനാൽ അദ്ദേഹത്തിന് മഹാപ്രഭുവിന്റെ അതീന്ദ്രിയ ഗുണങ്ങൾ മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. തെറ്റുകൾ കണ്ടുപിടിക്കാൻ മാത്രമായിരുന്നു താല്പര്യമെങ്കിലും അദ്ദേഹത്തിന് ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല. സന്യാസിഹായക്കാരെ മൃഷ്ടാന്ന ഭക്ഷണ
ഭോഗേഹായ കഴിച്ചേ ഇന്ദ്രിയ വരണ. ഒടുവിൽ അദ്ദേഹം ഒരു കുറ്റം കണ്ടെത്തി. സന്യാസിയായ ഒരാൾ ഇത്രയധികം മധുര പലഹാരങ്ങൾ എങ്ങനെ ഭക്ഷിക്കാം? അദ്ദേഹം പറഞ്ഞു, മധുരം ഭക്ഷിച്ചാൽ ഇന്ദ്രിയ നിയന്ത്രണം പ്രയാസമാണ്. നിന്ദാക്കാരിക്കഹേ സർവലോകസ്ഥാനെ പ്രഭുരതേക്കി തേഹ അവശ്യ ആയിസെ പ്രതിദിനെ. പ്രകാരം രാമചന്ദ്രപുരി ശ്രീ ചൈതന്യ മഹാപ്രഭുവിനെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് നിന്ദിച്ചു. എന്നിട്ടും അദ്ദേഹം എല്ലാ ദിവസവും മഹാപ്രഭുവിനെ കാണാൻ വരുമായിരുന്നു. പ്രഭു ഗുരു ബുദ്ധി കരേന സംഭ്രമ സംഭാന തെൻഹ ചിത്ര ചാഹിബുലേ ഈ താരകാമ. അവർ തമ്മിൽ കണ്ടുമുട്ടുമ്പോൾ തന്റെ ഗുരുവിന്റെ ആത്മീയ സഹോദരനായി പരിഗണിച്ച് മഹാപ്രഭു അദ്ദേഹത്തെ ആദരപൂർവം പ്രണമിച്ചിരുന്നു. എന്നിരുന്നാലും അവിടുന്ന് തെറ്റുതിരിഞ്ഞ് കണ്ടുപിടിക്കുകയായിരുന്നു രാമചന്ദ്രപുരിയുടെ ജോലി. യഥാ നിന്ദക്കാരെ താഹ പ്രഭു സഭജാനെ തഥാ വിയാദരക്കാരെ ബഡായി സംഭ്രമേ. രാമചന്ദ്രപുരി തന്നെ എല്ലാവരുടെയും മുന്നിൽ വിമർശിച്ചിരുന്നു എന്ന് ശ്രീ ചൈതന്യ മഹാപ്രഭുവിന് അറിയാമായിരുന്നു. എങ്കിലും രാമചന്ദ്രപുരി തന്നെ കാണാൻ വന്നപ്പോഴെല്ലാം അവിടുന്ന് ശ്രദ്ധാപൂർവം അദ്ദേഹത്തിന് പ്രണാമങ്ങൾ അർപ്പിച്ചു. ഏകദിന പ്രാതകാല ഐല പ്രഭുരകര പിപ്പിലിക ദേക്കിച്ചു കഹേന ഉത്തര. ഒരു ദിവസം പ്രഭാതത്തിൽ രാമചന്ദ്രപുരി ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ വസതിയിൽ വന്നു. അവിടെ ധാരാളം ഉറുമ്പുകളെ കണ്ടിട്ട് മഹാപ്രഭുവിനെ വിമർശിക്കുന്ന വിധത്തിൽ ചിലത് പറഞ്ഞു. രാത്രവാത്രൈഷവം ആസിത്തേന പിപ്പിലിക സഞ്ചരന്തി അഹോ വിരക്താനം സന്യാസീനമിയാമിന്ദ്രിയ ലാലസേതി ബ്രുവൻ ഉത്തായ ഗത. കഴിഞ്ഞ രാത്രിയിൽ ഇവിടെ കൽക്കണ്ടമുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഉറുമ്പുകൾ സഞ്ചരിക്കുന്നത്. ആ കഷ്ടം! ഈ വിരക്തനായ സന്യാസി ഇത്തരം ഇന്ദ്രിയ സുഖത്തിൽ ആസക്തനാണ് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം എഴുന്നേറ്റ് പോയി. പ്രഭു പരമ്പരായ നിന്ദ കൈരാചേന ശ്രവണ സാക്ഷാൽ സുനിയിലെ കൽപ്പിത നിന്ദന. രാമചന്ദ്രപുരിയുടെ നിന്ദനത്തെ മഹാപ്രഭു നേരത്തെ തന്നെ കിംവദന്തി കേട്ടിരുന്നു. ഇപ്പോൾ ആ വിചിത്രമായ കുറ്റാരോപണങ്ങൾ നേരിട്ട് കേട്ടു. രാമചന്ദ്രപുരിക്ക് ശ്രീ ചൈതന്യ മഹാപ്രഭു യാതൊരു കുറ്റവും കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല. എന്തെന്നാൽ പരമപുരുഷ ഭഗവാനായ അവിടുന്ന് അതീന്ദ്രിയ അവസ്ഥയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഉറുമ്പുകൾ സാധാരണയായി എല്ലായിടത്തും കാണപ്പെടാറുണ്ട്. എന്നാൽ അവിടെ ഉറുമ്പുകൾ നിരങ്ങുന്നത് കണ്ടപ്പോൾ അത് മഹാപ്രഭു മധുരപലഹാരങ്ങൾ ഭക്ഷിച്ചുകൊണ്ടാണെന്ന് ആരോപിച്ചു. അപ്രകാരം മഹാപ്രഭു സാങ്കല്പികമായ കുറ്റങ്ങൾ കണ്ടുപിടിച്ചിട്ട് അദ്ദേഹം അവിടെ നിന്ന് സ്ഥലം വിട്ടു. സഹജൈ പിപ്പിലിക സർവത്ര ബെഡായ താഹതെ തർക്ക ഉടായ ദോഷലകായ. ഉറുമ്പുകൾ സാധാരണയായി എല്ലായിടവും നിരങ്ങാറുണ്ട്. എന്നാൽ തെറ്റുകൾ സങ്കല്പിച്ചുണ്ടാക്കിയ രാമചന്ദ്രപുരി അത് മധുര പലഹാരങ്ങൾ അവിടെ ഉണ്ടായിരുന്നത് കൊണ്ടാണെന്ന് ആരോപിച്ച് ശ്രീ ചൈതന്യ മഹാപ്രഭുവിനെ വിമർശിച്ചു. ശൂനിതാഹ പ്രഭുര സങ്കോജ ഭയമനെ ഗോവിന്ദേ ബോലായ കിച്ചു കഹന വചനെ. ഈ വിമർശനം കേട്ട മഹാപ്രഭുവിന് സംശയവും സങ്കോചവും ഉണ്ടായി. അതിനാൽ അവിടുന്ന് ഗോവിന്ദനെ വിളിച്ച് ഇപ്രകാരം നിർദ്ദേശം നൽകി. ആജിഹൈദേ ബിഷ അമര ഏത നിയമ പിണ്ട ഭോഗേര ഏക ചൗതി പഞ്ചഗണ്ഡാര വ്യഞ്ജന. ഒരു കലത്തിന്റെ 1/4 മാത്രം അളവ് വരുന്നത്ര ജഗന്നാഥ പ്രസാദവും 5 ഗണ്ഡാവിൽ വരുന്ന പച്ചക്കറികളും മാത്രമായിരിക്കും ഞാൻ സ്വീകരിക്കുന്നത്. ഇന്നു മുതൽ ഒരു നിയമമാകട്ടെ. ഇഹബൈ അധികാര കിച്ചുനാനിബ അധികാനിലയാമ ഏതന ദക്കിബ. ഇതിലധികം കൊണ്ടുവന്നാൽ നിങ്ങൾ പിന്നീട് എന്നെ ഇവിടെ കാണുകയില്ല. സകല വൈഷ്ണവേ ഗോവിന്ദ കഹേ ബാത് ശൂനി സബരമതേയച്ചേ ഐല വ്രജഗത വജ്രഗത. ഗോവിന്ദൻ ഈ സന്ദേശം എല്ലാ ഭക്തരെയും അറിയിച്ചു. അത് കേട്ട് അവരെല്ലാം ശിരസിൽ ഇടിമിന്നലേറ്റതുപോലെ സ്തംഭിച്ചു. രാമചന്ദ്രപുരികെ സഭയ ദയ തിരസ്കാര ഏപാഭിഷ്ടാസി പ്രാണലയില സഭാര. ഈ പാപിയായ മനുഷ്യൻ ഇവിടെ വന്ന് നമ്മുടെ ജീവൻ എടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞ് എല്ലാ ഭക്തരും രാമചന്ദ്രപുരിയെ അപലപിച്ചു. സേദിന ഏക വിപ്ര കൈല നിമന്ത്രണ ഏക ചൗതി ബാധ പഞ്ച ഗണ്ഡര വ്യഞ്ജന മാത്ര ഗോവിന്ദ കൈല അംഗീകാര മാതായക മാരെ വിപ്ര കരെ ഹാഹാകാര. ഒരു ദിവസം ഒരു ബ്രാഹ്മണൻ മഹാപ്രഭുവിനെ ഭക്ഷണത്തിന് ക്ഷണിച്ചു. ഗോവിന്ദൻ 5 ഖണ്ഡങ്ങൾക്കുള്ള പച്ചക്കറികളും ഒരു കലത്തിന്റെ 4/1 ചോറും മാത്രം സ്വീകരിച്ചപ്പോൾ ഭഗ്നാശനായ ആ ബ്രാഹ്മണൻ സ്വന്തം ശിരസിലടിച്ചുകൊണ്ട് ആ കഷ്ടം എന്ന് വിലപിച്ചു. സേവാദ വ്യഞ്ജന പ്രഭു
അർദ്ധേക ഏ കിച്ചൂരയില തഹ ഗോവിന്ദ പായില. ശ്രീ ചൈതന്യ മഹാപ്രഭു ആ ചോറിന്റെയും പച്ചക്കറിയുടെയും പകുതി മാത്രമേ ഭക്ഷിച്ചുള്ളൂ. ശേഷിച്ചത് ഗോവിന്ദനെടുത്തു. അർദ്ധാശന കരേന പ്രഭു ഗോവിന്ദ അന്തർദാന. അർദ്ധാശന കരേന പ്രഭു ഗോവിന്ദ അർദ്ധാശന സഭ ഭക്തഗണ തവേ ചാടില ഭോജന. അപ്രകാരം മഹാപ്രഭുവും ഗോവിന്ദനും അവർക്ക് ആവശ്യമുള്ള ഭക്ഷണത്തിന്റെ പകുതി മാത്രമേ ഭക്ഷിച്ചുള്ളൂ. ഇതുമൂലം മറ്റെല്ലാ ഭക്തരും ഭക്ഷണം ഉപേക്ഷിച്ചു. ഗോവിന്ദ കാശീശ്വരേ പ്രഭു കൈലാജ്ഞാപന തുന്ഹേ അന്യത്ര മാഗീകര ഉദരഭരണ. ശ്രീ ചൈതന്യ മഹാപ്രഭു ഗോവിന്ദനോടും കാശീശ്വരനോടും ആജ്ഞാപിച്ചു, നിങ്ങൾക്ക് മറ്റെവിടെ നിന്നെങ്കിലും ഭക്ഷണം യാചിച്ചു വയറ് നിറക്കാം. ഏരുപ മഹാദുഃഖേ ദീനകഥകേല ശൂനി രാമചന്ദ്രപുരി പ്രഭു പശ ഐല. ഇപ്രകാരം അതീവ ദുഃഖത്തോടെ ഏതാനും ദിവസങ്ങൾ കടന്നുപോയി. ഇവയെക്കുറിച്ച് അറിഞ്ഞ രാമചന്ദ്രപുരി ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ അടുത്തേക്ക് പോയി. പ്രണാമകാരി പ്രഭു കൈലചരണ വന്ദന പ്രഭു രേഖിച്ചു അസിയ വചന. ശ്രീ ചൈതന്യ മഹാപ്രഭു രാമചന്ദ്രപുരിയുടെ പാദങ്ങൾ ബന്ധിച്ചിട്ട് പ്രണാമങ്ങൾ അർപ്പിച്ചു. അപ്പോൾ രാമചന്ദ്രപുരി പുഞ്ചിരിച്ചുകൊണ്ട് മഹാപ്രഭുവിനോട് പറഞ്ഞു, സന്യാസിരധർമ്മന ഹേ ഇന്ദ്രിയ ദർപ്പണ യച്ചേ തൈച്ചേ കാരേ മാത്ര ഉദരഭരണ. രാമചന്ദ്രപുരി ഉപദേശിച്ചു, ഇന്ദ്രിയങ്ങളെ തൃപ്തിപ്പെടുത്തുന്നത് ഒരു സന്യാസിയുടെ ധർമ്മമല്ല, അയാൾ ഏതെങ്കിലും വിധത്തിൽ തന്റെ ഉദരപൂരണം നടത്തണം. തോമാര ക്ഷീണതേക്ക് ശുനി അര ശുനികര അർദ്ധാനശന. തോമാര ക്ഷീണതേക്ക് ശുനി കര അർദ്ധാശന ഏ ശുഷ്ക വൈരാഗ്യന ഹേ സന്യാസിരധർമ്മ. താങ്കൾ ഭക്ഷണം പകുതിയായി കുറിച്ചെന്ന് ഞാൻ കേട്ടു. താങ്കൾ മെലിഞ്ഞിരിക്കുന്നതായി ഞാൻ കാണുന്നു. ഇത്തരം ശുഷ്ക വൈരാഗ്യവും ഒരു സന്യാസിയുടെ ധർമ്മമല്ല. യഥായോഗ്യ ഉദരപരെ നകരെ വിഷയഭോഗ സന്യാസിര തപേസിദ്ധ ആയ ജ്ഞാനയോഗ. ഒരു സന്യാസി തന്റെ ശരീരം സംരക്ഷിക്കാൻ ആവശ്യമായത്ര ഭക്ഷിക്കുന്നു, എന്നാൽ ഭൗതികമായി ഇന്ദ്രിയാസ്വാദനം ചെയ്യുന്നില്ല. അപ്രകാരം ജ്ഞാനത്തിലുള്ള ആത്മീയ പുരോഗതിയിൽ സന്യാസി പൂർണ്ണനാകുന്നു. ഭഗവാൻ കൃഷ്ണൻ പറഞ്ഞു, പ്രിയപ്പെട്ട അർജുന, വളരെ കുറച്ച് മാത്രം ഭക്ഷിക്കുന്നവർക്കും ഏറെ ഭക്ഷിക്കുന്നവർക്കും ഉറക്കമില്ലാത്തവർക്കും വേണ്ടതിലേറെ ഉറങ്ങുന്നവർക്കും അധികം സ്വപ്നം കാണുന്നവർക്കും യോഗ പരിശീലനം സാധ്യമല്ല. ആഹാരം, നിദ്ര, വിഹാരം, പ്രവൃത്തി എന്നിവ ക്രമപ്പെടുത്തുകയും നിയന്ത്രണം പാലിക്കുകയും ചെയ്യുന്നവന് യോഗ പരിശീലനം കൊണ്ട് സർവ്വ ഭൗതിക ദുഃഖങ്ങളും അകറ്റാൻ കഴിയും. ശ്രീമദ് ഭഗവത്ഗീതയിലെ 6-16 അധ്യായം 16-17 ശ്ലോകങ്ങളിൽ നിന്നുള്ള വിവർത്തനമാണിത്. പ്രഭു കഹേ അജ്ഞ ബാലക മോയി ശിഷ്യ തോമാര മോരെ ശിഷ്യ ദേഹായി ഭാഗ്യ ആമാര. ശ്രീ ചൈതന്യ മഹാപ്രഭു അപ്പോൾ വിനയപൂർവ്വം പറഞ്ഞു, ഞാൻ തികച്ചും മറ്റനായ ഒരു ബാലകനെ പോലെയും അങ്ങയുടെ ശിഷ്യന് സമാനമാണ്. അങ്ങനെ ഉപദേശിക്കുന്നത് എന്റെ മഹാഭാഗ്യമാണ്. യദശുനി രാമചന്ദ്രപുരി കുട്ടികല ഭക്തഗണ അർദ്ധാശന കരെ പുരി ഗോസായി ശുനില. ഇത് കേട്ട് രാമചന്ദ്രപുരി എഴുന്നേറ്റ് പോയി. ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ ഭക്തന്മാരെല്ലാം പതിവ് ഭക്ഷണത്തിന്റെ പകുതി മാത്രമേ ഭക്ഷിക്കുന്നുള്ളൂ എന്നും അദ്ദേഹം പല സ്രോതസ്സുകളിൽ നിന്നും കേട്ടു. ആരദിന ഭക്തഗണ സഹ പരമാനന്ദപുരി പ്രഭു പാശ നിവേദില ദൈന്യ വിനയക്കാരി. അടുത്ത ദിവസം പരമാനന്ദപുരിയും മറ്റു ഭക്തന്മാരും ശ്രീ ചൈതന്യ മഹാപ്രഭുവിനെ സമീപിച്ച് ദൈന്യതയോടെ വിനയപൂർവ്വം ഇപ്രകാരം പറഞ്ഞു. രാമചന്ദ്രപുരി ഹയ നിന്ദുക സ്വഭാവ താരബലെ അന്നചാടി കിബഹബേലാഭ. പരമാനന്ദപുരി പറഞ്ഞു, എന്റെ ആത്മീയ സഹോദരനായ രാമചന്ദ്രപുരി സ്വഭാവേന ഒരു മോശക്കാരനായ വിമർശകനാണ്. അയാളുടെ വാക്കുകൾ കേട്ടിട്ട് അങ്ങ് ഭക്ഷണം ഉപേക്ഷിച്ചാൽ എന്താണ് ലാഭം? പുരീര സ്വഭാവ യഥേഷ്ട ആഹാരക്കരയ യനകയ താരേകവയ യദനകരിയ. ആദ്യം യഥേഷ്ടം ഭക്ഷിപ്പിക്കുക എന്നത് രാമചന്ദ്രപുരിയുടെ സ്വഭാവമാണ്. ആവശ്യത്തിലും ഭക്ഷിക്കാതിരുന്നാൽ അയാളെ ശ്രദ്ധാപൂർവം വളരെയധികം ഭക്ഷിപ്പിക്കും. ഗാവോയായ പുനതാരെ കരയ നിന്ദന ഏതാന്ന ഗാവോ തൊമര കഥാചിതന. ഇപ്രകാരം അദ്ദേഹം ഒരാളെ ആവശ്യത്തിലെല്ലാം ഭക്ഷിക്കാൻ പ്രേരിപ്പിക്കുന്നു. അതിനുശേഷം നിങ്ങൾ വളരെയധികം ഭക്ഷിക്കുന്നു, നിങ്ങളുടെ ഖജനാവിൽ അത്രയധികം പണമുണ്ടോ എന്ന് ചോദിച്ച് നേരിട്ട് വിമർശിക്കും. സന്യാസി കെ ഏകഗവയ കരധർമ്മനാശ അതേവ ജാനിനു തൊമര കിച്ചുനഹിബാസ. കൂടാതെ സന്യാസിമാരെ വളരെയധികം ഭക്ഷിക്കാൻ പ്രേരിപ്പിക്കുന്നതിലൂടെ നിങ്ങൾ അവരുടെ ധാർമ്മിക തത്വങ്ങൾ നശിപ്പിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് നിങ്ങൾക്ക് യാതൊരു പുരോഗതിയും ഇല്ലെന്ന് എനിക്ക് മനസ്സിലാകുന്നു എന്ന് പറയും.
कैसे व्यवहारे क्वबो कैसे കായ യൈ അനുസന്ധാനതേന കരയ സദായ. മറ്റുള്ളവർ ഭക്ഷിക്കുന്നത് എങ്ങനെയാണെന്നതും അവരുടെ ദൈനംദിന കാര്യങ്ങൾ എന്തൊക്കെയാണെന്നും സംബന്ധിച്ച് എല്ലായ്പ്പോഴും അന്വേഷിക്കുന്നത് രാമചന്ദ്രപുരിയുടെ വ്യവഹാരമാണ്. ശാസ്ത്രയേ ധർമ്മ കരിയച്ച വർജന സേ കർമ്മ നിരന്തര ഇൻഹര കരണ. ശാസ്ത്രങ്ങൾ നിഷേധിച്ചിട്ടുള്ള ഈ രണ്ട് പ്രവൃത്തികളാണ് അദ്ദേഹത്തിന്റെ നിത്യപ്രവൃത്തികൾ. പരസ്വഭാവ കർമ്മണി ന പ്രശംസൻ ഗർഹയേത് വിശ്വമേകാത്മകം പശ്യൻ പ്രകൃതിയ പുരുഷേണ ച. ഭൗതിക പ്രകൃതിയുടെയും ജീവാത്മാവിന്റെയും സമ്മേളനത്താലാണ് പ്രപഞ്ചം ഏക രീതിയായി പ്രവർത്തിക്കുന്നതെന്ന് ഒരുവൻ കാണണം. അതിനാൽ മറ്റുള്ളവരുടെ സ്വഭാവത്തെയോ പ്രവൃത്തികളെയോ പ്രശംസിക്കുകയോ വിമർശിക്കുകയോ ചെയ്യരുത്. താരമധ്യേ പൂർവവിധി പ്രശംസ ചടിയ പരവിധി നിന്ദാകരെ ബലിഷ്ഠ ജനീയ. ഈ രണ്ട് നിയമങ്ങളിൽ രാമചന്ദ്രപുരി പ്രശംസ ഒഴിവാക്കി ആദ്യത്തേത് അനുസരിക്കുന്നു. എന്നാൽ രണ്ടാമത്തേതാണ് പ്രമുഖമെന്ന് അറിയാമെങ്കിലും അത് അവഗണിച്ചുകൊണ്ട് മറ്റുള്ളവരെ വിമർശിക്കുന്നു. പൂർവപരയോർ മധ്യേ പരവിധിർ ബലവാൻ. ആദ്യത്തെയും പിന്നത്തേതുമായ നിയമങ്ങളിൽ പിന്നത്തേതിലാണ് അധികം പ്രാധാന്യം. യാഹാൻ ഗുണശതാചേ താഹനകരെ ഗ്രഹണ ഗുണമധ്യേ ചാലേകരെ ദോഷ ആരോപണ. 100 കണക്കിന് സദ്ഗുണങ്ങൾ ഉണ്ടെങ്കിലും ഒരു വിമർശകൻ അവയെ പരിഗണിക്കുന്നില്ല. പകരം ആ ഗുണങ്ങളിൽ ഒരു കുറ്റം ചൂണ്ടിക്കാട്ടാൻ ചില തന്ത്രങ്ങളിലൂടെ ഉദ്യമിക്കുന്നു. ഇൻഹര സ്വഭാവാൻ കരിതനായ തഥാപിക്കഹിയെ കിച്ചു മർമ്മ ദുഃഖപായ. അതുകൊണ്ട് ഒരുവൻ രാമചന്ദ്രപുരിയുടെ തത്വങ്ങൾ പിന്തുടരുത്. എന്നിരുന്നാലും എനിക്ക് അദ്ദേഹത്തിനെതിരെ ചിലത് പറയാനുണ്ട്. എന്തെന്നാൽ അദ്ദേഹം ഞങ്ങളുടെ ഹൃദയങ്ങളെ ദുഃഖിപ്പിച്ചു. ഇൻഹര വചനക്കേനെ അന്നത്യാഗകര പൂർവവത്നി മന്ത്രണ മാനസഭര ബോലധര. രാമചന്ദ്രപുരിയുടെ വിമർശനം കാരണം അങ്ങ് എന്തിനാണ് ശരിയായ ഭക്ഷണം ഉപേക്ഷിക്കുന്നത്? ദയവായി മുമ്പത്തെ പോലെ ക്ഷണങ്ങൾ സ്വീകരിച്ചാലും ഞങ്ങളുടെ എല്ലാവരുടെയും അഭ്യർത്ഥനയാണിത്. പ്രഭു കഹേ സബേക്കേനെ പുരിരെ കരരോഷ സഹജ ധർമ്മ കഹേ തെൻഹ തന്ത കിബദോഷ. ശ്രീചൈതന്യ മഹാപ്രഭു പറഞ്ഞു, നിങ്ങൾ എന്തിന് രാമചന്ദ്രപുരിയോട് കുപിതരാകുന്നു? സന്യാസത്തിന്റെ സ്വാഭാവിക ധർമ്മതത്വങ്ങളാണ് അദ്ദേഹം പറഞ്ഞത്. നിങ്ങൾ എന്തിനാ അദ്ദേഹത്തെ കുറ്റപ്പെടുത്തുന്നു? യതിഹയ ജിഹ്വലാംബഡ്യ അത്യന്ത അന്യായ യതിര ധർമ്മ പ്രാണ രാഖി ദേഹാര മാത്രകായ. ഒരു സന്യാസി നാക്കിനെ തൃപ്തിപ്പെടുത്തുന്നതിൽ മുഴുകുന്നത് വലിയ തെറ്റാണ്. ശരീരത്തെയും ആത്മാവിനെയും ഒരുമിച്ച് സംരക്ഷിക്കാൻ ആവശ്യമായത് മാത്രം ഭക്ഷിക്കുക എന്നതാണ് ഒരു സന്യാസിയുടെ ധർമ്മം. താബെ സബെ മേളി പ്രഭുരെ ബഹുയത്ന കൈല സബരാഗ്രഹേ പ്രഭു അർദ്ധേകില. ശ്രീ ചൈതന്യ മഹാപ്രഭു പൂർണ്ണ ഭക്ഷണം സ്വീകരിക്കണമെന്ന് അവരെല്ലാം തീവ്രമായി അഭ്യർത്ഥിച്ചെങ്കിലും അവിടുന്ന് അങ്ങനെ ചെയ്തില്ല. പകരം പതിവായതിനേക്കാൾ പാതി ഭക്ഷണം സ്വീകരിച്ച് അവരുടെ അഭ്യർത്ഥനയോട് പ്രതികരിച്ചു. ദുയിപണ കൗടിലാകെ പ്രഭുര നിയന്ത്രണേ കബു ദുയി ജന ഭക്ത കബു തീന ജനെ. ശ്രീ ചൈതന്യ മഹാപ്രഭുവിനെ ക്ഷണിക്കുന്നതിനുള്ള ഭക്ഷണ ചെലവ് കൗടികളുടെ 2 പണമായി നിശ്ചയിക്കപ്പെട്ടു. ആ ഭക്ഷണം ചിലപ്പോൾ 2-3 ആളുകൾ ഭക്ഷിക്കും. അഭുജന വിപ്രയതി കരന നിയന്ത്രണ പ്രസാദ മൂല്യലൈതേ ലാകെ കൗടി ദുയിപണ. ഭക്ഷണത്തിനായുള്ള ക്ഷണം സ്വീകരിക്കാൻ കഴിയാത്ത ഏതെങ്കിലും ഒരു ബ്രാഹ്മണന്റെ ഗൃഹത്തിലാണ് ക്ഷണമെങ്കിൽ ആ ബ്രാഹ്മണൻ പ്രസാദം വാങ്ങാനുള്ള വിലയായി 2 ശംഖുകളുടെ പണം നൽകണം. ഭോജന വിപ്രയതി നിമന്ത്രണക്കാരെ കിച്ചു പ്രസാദ ആനെ കിച്ചു പാകക്കാരെ കരെ. ക്ഷണം സ്വീകരിക്കാൻ കഴിയുന്ന ഒരു ബ്രാഹ്മണന്റെ ഗൃഹത്തിലേക്കാണ് ക്ഷണിക്കുന്നതെങ്കിൽ അയാൾ പ്രസാദത്തിന്റെ ഒരു ഭാഗം വാങ്ങുകയും ബാക്കി ഗൃഹത്തിൽ പാകം ചെയ്യുകയും ചെയ്യും. പണ്ഡിത ഗോസായി ഭഗവാൻ ആചാര്യ സർവഭൗമ നിമന്ത്രണേര ദിനേ യതി കരെ നിമന്ത്രണ.
താൻ സഭാരായിച്ചായ പ്രഭു കരേന ഭോജന താൻ പ്രഭുര സ്വാതന്ത്ര്യനായി അയച്ച് തന്റെ മന. ശ്രീ ചൈതന്യ മഹാപ്രഭു മറ്റുള്ളവരാൽ ഭോജനത്തിന് ക്ഷണിക്കപ്പെടുന്ന ദിവസം ഗദാധര പണ്ഡിതനോ ഭഗവാൻ ആചാര്യനോ സർവഭൗമ ഭട്ടാചാര്യനോ ക്ഷണിച്ചാൽ മഹാപ്രഭുവിന് വേറെ സ്വാതന്ത്ര്യമില്ലായിരുന്നു. അവിടുന്ന് അവർ ആഗ്രഹിച്ചതുപോലെ അവരുടെ ക്ഷണം സ്വീകരിച്ചു. ഭക്തഗണേ സുഗതിദേ പ്രഭുരാവതാര യഹനൈച്ച് യോഗ്യതാൻ കരന വ്യവഹാര. ശ്രീ ചൈതന്യ മഹാപ്രഭു വാസ്തവത്തിൽ അവതരിച്ചത് ഭക്തർക്ക് സന്തോഷം പകരാനാണ്. അപ്രകാരം അവിടുന്ന് സ്ഥലകാലങ്ങൾക്കനുസരിച്ച് വ്യവഹരിച്ചു. കപുലൗകിക രീതി യേന ഇതര ജന കബു സ്വതന്ത്ര കരേന ഐശ്വര്യ പ്രകടന. പൂർണ്ണ സ്വതന്ത്രനായതിനാൽ ശ്രീ ചൈതന്യ മഹാപ്രഭു ചിലപ്പോൾ ഒരു സാധാരണ മനുഷ്യനെ പോലെ പെരുമാറുകയും ചിലപ്പോൾ തന്റെ ദൈവികമായ ഐശ്വര്യം പ്രകാശിപ്പിക്കുകയും ചെയ്തു. കബു രാമചന്ദ്രപുരീര ഹയഭൃത്യപായ കബു താരേന ഹിമാനെ തേക്കി തൃണപ്രായ. മഹാപ്രഭു ചിലപ്പോൾ രാമചന്ദ്രപുരിയെ തന്റെ യജമാനായി സ്വീകരിച്ചു സ്വയം ഒരു ഭൃത്യനെ പോലെ കരുതി. ചിലപ്പോൾ മഹാപ്രഭു അദ്ദേഹത്തെ മാനിക്കാതെ തൃണതുല്യനായി കണ്ടു. ഈശ്വര ചരിത്ര പ്രഭുര ബുദ്ധിര ഗോചര യബേകരേന സേ സഭ മനോഹര. ശ്രീ ചൈതന്യ മഹാപ്രഭു ഏതൊരുവന്റെയും ബുദ്ധിയുടെ പരിധിക്ക് അതീതനായ പരമപുരുഷനെ പോലെ തന്നെ പെരുമാറി. അവിടുന്ന് തനിക്ക് ഇഷ്ടമുള്ളതെല്ലാം ചെയ്തു. എന്നാൽ അവിടുത്തെ പ്രവൃത്തികളെല്ലാം വളരെ മനോഹരമായിരുന്നു. ഏയ് മത രാമചന്ദ്ര പുരി നീലാചാലേ ദിനകഥരഹിഗല തീർത്ഥകരിബാരെ. അപ്രകാരം രാമചന്ദ്രപുരി കുറെ ദിവസം നീലാചലത്തിൽ അഥവാ ജഗന്നാഥപുരിയിൽ താമസിച്ചു. പിന്നീട് അവിടെ നിന്ന് അദ്ദേഹം തീർത്ഥയാത്രയ്ക്കായി തിരിച്ചു. തെൻഹോഗേലെ പ്രഭുരഗണ ഹൈലഹരഷിത ചിരേരപാദരയന പടിലാജംബിത. രാമചന്ദ്രപുരിയെ ശിരസിലെ വലിയൊരു ഭാരമായി ഭക്തന്മാർ കരുതിയിരുന്നു. അതിനാൽ അദ്ദേഹം ജഗന്നാഥപുരിയിൽ നിന്നും പോയപ്പോൾ എല്ലാവരും അത്യന്തം സന്തോഷിച്ചു. ശിരസിലുണ്ടായിരുന്ന ഭാരമേറിയ ഒരു കല്ല് പെട്ടെന്ന് താഴെ വീണാൽ എന്നതുപോലെ. സ്വച്ഛന്ദേ നിമന്ത്രണ പ്രഭുര കീർത്തന നർത്തന സ്വച്ഛന്ദേ കരേന സഭേ പ്രസാദ ഭോജന. അദ്ദേഹം പോയതിനു ശേഷം എല്ലാം വീണ്ടും സന്തോഷകരമായി. ശ്രീ ചൈതന്യ മഹാപ്രഭു പതിവ് പോലെ ക്ഷണങ്ങൾ സ്വീകരിക്കുകയും നാമസങ്കീർത്തനവും നൃത്തവും നയിക്കുകയും എല്ലാവരും തടസ്സങ്ങളില്ലാതെ പ്രസാദം ഭക്ഷിക്കുകയും ചെയ്തു. ഗുരു ഉപേക്ഷ കൈലേ ഐച്ഛഫലഹയ ക്രമേശ്വര പരന്ത്യ അപരാധേട്ടക്കയ. ആധ്യാത്മിക ഗുരു ഒരാളെ ഉപേക്ഷിച്ചാൽ അയാൾ അത്യന്തം മതപ്പതിക്കും. രാമചന്ദ്രപുരിയെ പോലെ ഭഗവാനോട് പോലും അപരാധം ചെയ്യുകയും ചെയ്യും. വളരെ പ്രധാനപ്പെട്ടതാണ് അല്ലെ. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഗുരുവിന്റെ പ്രാധാന്യത്തെ കുറിച്ച് പറഞ്ഞു. നമ്മൾ എന്തെങ്കിലും അപരാധം ചെയ്തിട്ട് ഇങ്ങനെ ഗുരു നമ്മളെ ഉപേക്ഷിക്കുകയാണെങ്കിൽ അത്യന്തം അധപ്പതിക്കും എന്ന് പറയുന്നു. പിന്നീട് രാമചന്ദ്രപുരിയെ പോലെ ഭഗവാനോട് പോലും അപരാധനം ചെയ്യുമെന്നുണ്ട്. യത്യഭി ഗുരു ബുദ്ധ്യേ പ്രഭുരധരദോഷനലൈല താരഫല ദ്വാര ലോകേ ശിക്ഷകരയിലെ. ശ്രീ ചൈതന്യ മഹാപ്രഭു രാമചന്ദ്രപുരിയുടെ അപരാധങ്ങൾ പരിഗണനയിൽ എടുത്തില്ല. എന്തെന്നാൽ അവിടുന്ന് അദ്ദേഹത്തെ തന്റെ ആധ്യാത്മിക ഗുരുവായി കണ്ടിരുന്നു. എന്നിരുന്നാലും ആധ്യാത്മിക ഗുരുവിന് അപരാധം ചെയ്യുന്നതിന്റെ ഫലത്തെക്കുറിച്ച് രാമചന്ദ്രപുരിയുടെ സ്വഭാവം നമ്മെ പഠിപ്പിക്കുന്നു. ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ അടുക്ക എപ്പോഴൊക്കെ രാമചന്ദ്രപുരി വന്നിട്ടുണ്ടോ അപ്പോഴൊക്കെ മഹാപ്രഭു പ്രണമിച്ചിരുന്നു അല്ലെ. മഹാപ്രഭു പറഞ്ഞിരുന്നത് കാര്യം തന്നെയാണ് പ്രവർത്തിച്ചിരുന്നത് എന്ന് നമുക്ക് കാണിച്ചു തരുന്ന മഹാപ്രഭുവിന്റെ ശിഷ്യാഷ്ടകത്തിൽ പറയുന്നത്. ഋണാഥ ബീസു നീചേന തരോരബി സഹിഷ്ണുന അമാനിന മാനതേന കീർത്തനീയ. അമാനിനമാൻ എന്താണ്? നമ്മള് എല്ലാവർക്കും എല്ലാ ബഹുമാനങ്ങളും കൊടുക്കുക. നമ്മളെ തിരിച്ചത് പ്രതീക്ഷിക്കേണ്ടതായിട്ട്. ഇവിടെ രാമചന്ദ്രപുരി ഇത്രയൊക്കെ അപരാധങ്ങൾ ചെയ്തു. മാധവേന്ദ്രപുരിയോട് അപരാധം ചെയ്തു. അവിടുന്ന് ഗുരുവിന്റെ ശാപം ഏറ്റുവാങ്ങി ഗുരു തിരസ്കരിച്ചു അല്ലെ. ഇപ്പോഴിവിടെ വന്നിട്ട് സാക്ഷാൽ ഭഗവാനോട് തന്നെ അപരാധം ചെയ്തു. ഭഗവാനെ കുറ്റപ്പെടുത്തി ഇത്രയും കഴിക്കുമെന്ന് പറഞ്ഞല്ലേ. ഭഗവാൻ ആരാണ്? ഭഗവാൻ ജഗന്നാഥനാണ് അല്ലെ. അത്രയും പ്രസാദം കഴിക്കും ഭഗവാൻ. അതേ ഭഗവാൻ തന്നെയാണ് ചൈതന്യ മഹാപ്രഭു അല്ലെ. അദ്ദേഹത്തെ വിമർശിക്കുന്നുണ്ട്, ഭഗവാനെ വിമർശിക്കുന്നുണ്ട്. ശ്രീ ചൈതന്യ മഹാപ്രഭു എങ്കിലും അദ്ദേഹത്തിനോട് യാതൊന്നും തന്നെ പ്രവർത്തിച്ചില്ല. ഇവിടെ പറയുന്നു, ശ്രീ ചൈതന്യ മഹാപ്രഭു രാമചന്ദ്രപുരിയുടെ അപരാധങ്ങൾ പരിഗണനയിലെടുത്തില്ല. എന്തെന്നാൽ അവിടുന്ന് അദ്ദേഹത്തെ തന്റെ ആധ്യാത്മിക ഗുരുവായി കണ്ടിരുന്നു. എന്നിരുന്നാലും ആധ്യാത്മിക ഗുരുവിനെ അപരാധം ചെയ്യുന്നതിന്റെ ഫലത്തെക്കുറിച്ച് രാമചന്ദ്രപുരിയുടെ സ്വഭാവം നമ്മെ പഠിപ്പിക്കുന്നു.
എന്താ പറയാ, മാധവേന്ദ്രപുരിയുടെ ശിഷ്യനാണ് അല്ലെ. ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ ഗുരു ഈശ്വരപുരിയും മാധവേന്ദ്രപുരിയുടെ ശിഷ്യനാണ്. ചൈതന്യ ചരിത്രയേന അമൃതരപുര ശുനിതെ ശ്രവണേ മനെ ലഗായേ മധുര. ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ സ്വഭാവം അമൃത തുല്യമാണ്. അതിന്റെ ശ്രവണം കാതിനും മനസ്സിനും സന്തോഷം പകരും. ചൈതന്യ ചരിത്ര ലേഖി ശുനായകമനെ അനായാസെ പാപേ പ്രേമ കൃഷ്ണ ശ്രീകൃഷ്ണ ചരണേ. ചൈതന്യ ചരിത്ര ലിഖി ശുനായകമനെ അനായാസെ പാപേ പ്രേമ ശ്രീകൃഷ്ണ ചരണൈ. ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ സ്വഭാവ സവിശേഷതകളെ കുറിച്ച് ഞാൻ എഴുതുന്നു. അല്ലയോ വായനക്കാരെ, ദയവായി ഇത് ശ്രദ്ധാപൂർവം ശ്രവിച്ചാലും ഈ വിധത്തിൽ നിങ്ങൾക്ക് അനായാസം ശ്രീകൃഷ്ണ പാദാരവിന്ദങ്ങളിൽ ഭാവഭരിതമായ പ്രേമം നേടാം. ശ്രീരൂപ രഘുനാഥ പാദേ യാരാശ ചൈതന്യ ചരിതാമൃത കഹേ കൃഷ്ണദാസ. ശ്രീരൂപ രഘുനാഥ ഗോസ്വാമിമാരുടെ പാദാരവിന്ദങ്ങളിൽ പ്രാർത്ഥിച്ചുകൊണ്ടും അവരുടെ കാരുണ്യം സദാ അഭിലഷിച്ചുകൊണ്ടും കൃഷ്ണദാസൻ എന്ന ഞാൻ അവരുടെ തൃച്ചേവടികൾ പിന്തുടർന്നുകൊണ്ട് ശ്രീ ചൈതന്യ ചരിതാമൃതം വർണ്ണിക്കും. ശ്രീ ചൈതന്യ ചരിതാമൃതം മന്ത്യലീലയിലെ രാമചന്ദ്രപുരിയുടെ വിമർശനം ഭയന്ന് മഹാപ്രഭു തന്റെ ഭക്ഷണം കുറിച്ചത് വിവരിക്കുന്ന 8-ാം അധ്യായത്തിന്റെ ഭക്തി വേദാന്ത ഭാഷ്യം ഇപ്രകാരം സമ്പൂർണ്ണമാണ്. ശ്രീല പ്രഭുപാദ് ജയ്. ശ്രീ ചൈതന്യ ചരിതാമൃതം കി ജയ്. കൃഷ്ണദാസ് കവിരാജ് ഗോസ്വാമി ജയ്. ഹരേ കൃഷ്ണ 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 ഹരി ഹരി, ഹരേ രാമ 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 ഹരി ഹരി. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരുമരാജ് കി ജയ്. നിതായ ഗൗര പ്രകാരം ഹരി. അപ്പോ 8-ാമത്തെ അധ്യായം കഴിഞ്ഞ് നമ്മള് ശ്രീ ചൈതന്യ ചരിതാമൃതം അന്ത്യലീലയിലെ 1-ാമത്തെ ഭാഗം കഴിഞ്ഞ് 2-ാമത്തെ ഭാഗം അവസാനത്തെ ആ ഒരു ബുക്സ് ആണ് ഇനിയുള്ളത്. അപ്പൊ അതുകൂടി കഴിയുന്നതോടെ ചൈതന്യ ചരിതാമൃതത്തിന്റെ ആ സമ്മറി ആയിട്ടുള്ള കാര്യങ്ങൾ തീരുന്നതാണ്. പിന്നീട് നമുക്ക് അതിനെ ഡീറ്റെയിൽ ആയിട്ട് പിന്നീട് പഠിക്കാം, അതിനെ കുറിച്ചിട്ട് അറിയാം. അപ്പൊ ഇനിയൊരു ബുക്സ് കൂടിയാണുള്ളത് 8, ഇനി 9 മുതൽ 20 വരെ അധ്യായങ്ങളുള്ള ഒരു ഗ്രന്ഥം കൂടിയുണ്ട്. അത് കൂടി കഴിഞ്ഞു കഴിഞ്ഞാൽ അന്ത്യലീല തീരുന്നതാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ആർക്കെങ്കിലും എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ കൈയെത്താം. സംശയങ്ങളൊന്നും ഇല്ലാത്തവർക്ക് എക്സിറ്റ് ആവാം. നമുക്ക് ഇതിലൂടെയൊക്കെ ഓരോരോ കാര്യങ്ങൾ മനസ്സിലാക്കി തരുന്ന അല്ലെ, എല്ലാവർക്കും എല്ലാ ബഹുമാനങ്ങളും നൽകാനായിട്ട് മഹാപ്രഭു തന്നെ കാണിച്ചു തരും. അതുപോലെ തന്നെ ഗുരുവിനോടും ഭഗവാനോടും ഒക്കെ അപരാധം പോയിട്ട്, പ്രത്യേകിച്ചും വൈഷ്ണവരും ഭഗവാന് പ്രിയപ്പെട്ടവരാണ്. വൈഷ്ണവരോടും ഗുരുവിനോടും ഒക്കെ അപരാധം ചെയ്യുകയാണെങ്കിൽ നമ്മുടെ എല്ലാ ആധ്യാത്മികമായിട്ടുള്ള എല്ലാം തന്നെ നശിക്കുകയും ഒരു അനാഥാവസ്ഥയിൽ എത്തിച്ചേരുകയും ചെയ്യും അല്ലെ. അപ്പൊ അതുകൊണ്ട് എന്താ പറയാ, നമ്മൾ വൈഷ്ണവരോടും ആധ്യാത്മിക ഗുരുവിനോടും ഒക്കെ എപ്പോഴും യാതൊരു അപരാധങ്ങളും പ്രവർത്തിക്കാതിരിക്കും. മാധവേന്ദ്രപുരി സ്വന്തം ഗുരുവായിട്ടും എല്ലാ കാര്യങ്ങളും ഉപദേശിച്ചിട്ടും അദ്ദേഹത്തിനെ പോലും വിമർശിക്കുന്ന തരത്തിൽ രാമചന്ദ്രപുരി പെരുമാറുകയുണ്ടായി. അതുകൊണ്ടാണ് ഗുരുവിന്റെ അപ്രീതിക്ക് തന്നെ പാത്രമായി. എന്നാൽ ഈശ്വരപുരി എന്താ ചെയ്തിട്ടുള്ളത്? ആ മാധവേന്ദ്രപുരിയുടെ അവസാന സമയങ്ങളിൽ അദ്ദേഹത്തിന്റെ മലവും മൂത്രവും ഒക്കെ അവിടെ നിന്ന് സ്വന്തം കൈകൊണ്ട് എടുത്തു മാറ്റിയിട്ട് ഭഗവാന്റെ സത്കഥകൾ പറഞ്ഞു കൊടുക്കുകയും ഭഗവാന്റെ നാമം ജപിക്കുകയും ഭഗവാന്റെ കുറിച്ചുള്ള കീർത്തനങ്ങൾ ചൊല്ലുകയൊക്കെ ചെയ്തിട്ട് ആ ഭഗവാനെ ഓർത്തുകൊണ്ട് തന്നെ അദ്ദേഹം ഇവിടെ ലീലകൾ അവസാനിപ്പിച്ച് ഭഗവത് ധാമത്തിലേക്ക് പോയിട്ട് അപ്പൊ അദ്ദേഹത്തിന് എല്ലാ അനുഗ്രഹങ്ങളും നൽകുകയുണ്ടായി അല്ലെ. ഈശ്വരപുരിക്ക് പറഞ്ഞു, എന്താ പറയാ, ഇങ്ങനെ പറഞ്ഞു, എന്താണ്, എന്റെ കയ്യിൽ യാതൊന്നും തന്നെ നൽകാനായിട്ടില്ല. ഞാൻ കൃഷ്ണനോട് പ്രാർത്ഥിക്കുന്നു, എനിക്ക് ആ കൃഷ്ണപ്രേമം പൂർണ്ണമായിട്ടും ലഭിക്കട്ടെ, ഭഗവാന്റെ കാരുണ്യം പൂർണ്ണമായിട്ടും ലഭിക്കാനായിട്ട് ഞാൻ കൃഷ്ണനോട് പ്രാർത്ഥിക്കാമെന്ന്. അപ്പൊ അങ്ങനെ അതാണ് ഈശ്വരപുരി
ശ്രീ ചൈതന്യ മഹാപ്രഭു ഗുരുവായിട്ട് തിരഞ്ഞെടുക്കുകയുണ്ടായി, അല്ലെ, ദീക്ഷ എടുക്കുകയുണ്ടായി ഈശ്വരപുരിയിൽ. അപ്പോ അത്രയും ഭഗവാന്റെ പരിശുദ്ധ ഭക്തനായിട്ടുള്ള മാധവേന്ദ്രപുരിയുടെ ശിഷ്യനാണ് ഈശ്വരപുരി, അല്ലെ. അതുപോലെ തന്നെ ഗുരുവിന്റെ അപ്രീതിക്ക് പാത്രമായിട്ടുള്ള ശിഷ്യനാണ് രാമചന്ദ്രപുരി. ഒരേ സമയം തന്നെ ഒരു ഗുരുവിനെ നല്ലൊരു ശിഷ്യനെയും കാണാനായിട്ട് സാധിച്ചു, മോശപ്പെട്ട രീതിയിൽ, അല്ലെ, ഗുരുവിനെതിരെ വിമർശിക്കുന്ന തരത്തിൽ പെരുമാറുകയും ചെയ്ത ഒരു ശിഷ്യനെയും കാണാനായിട്ട് സാധിച്ചു. ഹരേ കൃഷ്ണ. വേറൊന്നും ഇല്ലെങ്കിൽ നമുക്ക് ക്ലാസ് ഇവിടെ ചുരുക്കാം. എല്ലാവർക്കും നന്ദി. ഹരേ കൃഷ്ണ.